പാഷൻ ഫ്രൂട്ട് കൃഷിയിൽ വിജയം കൊയ്ത മൂന്ന് കർഷകർ. കോതമംഗലം സ്വദേശികളായ ഡെന്നി പരുത്തിക്കാട്ട്, ജോണി ഇഞ്ചക്കൽ, നോബിൾ അമ്മൻതുരുത്തിൽ എന്നിവർ ചേർന്നാണ് പാഷൻ ഫ്രൂട്ട് കൃഷി വിജയകരമായി നടത്തുന്നത്. വണ്ടൻമേട് പുറ്റടിക്ക് സമീപമാണ് 10 ഏക്കറോളം വരുന്ന സ്ഥലത്ത് ഇവരുടെ പാഷൻ ഫ്രൂട്ട് കൃഷി. പുറ്റടിയിലെ തോട്ടം കൂടാതെ രാമക്കൽമേട്ടിലും തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലും ഇവർക്ക് കൃഷിയുണ്ട്. പ്രധാനമായും ജ്യൂസ്, സ്ക്വാഷ്, മറ്റ് ദാഹശമനികൾ എന്നിവയുണ്ടാക്കാനാണ് പാഷൻ ഫ്രൂട്ട് ഉപയോഗിക്കുന്നത്. മുമ്പ് വീടുകളിൽ കുട്ടികൾക്ക് കഴിക്കാനായി വളർത്തിയിരുന്ന പാഷൻ ഫ്രൂട്ട് ഇന്ന് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ആരംഭിച്ചിരിക്കുകയാണ്. ഫ്രൂട്ട് ഞങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നു, പിന്നെ കടകളിൽ നിന്ന് ഞങ്ങൾ മേടിക്കുന്നുണ്ട്. അങ്ങനെയാണ് കമ്പനി നടന്നു പോകുന്നത്. കേരളത്തിലും പുറത്തും ഞങ്ങൾ വിപണിയുണ്ട്. ഞങ്ങൾക്ക് ജ്യൂസ് ആയിട്ടുണ്ട്, സ്ക്വാഷ് ആയിട്ടുണ്ട്, സ്ക്വാഷ് റെഡി ടു ഡ്രിങ്ക്. ഇതിനൊപ്പം തന്നെ ഞങ്ങൾ ഫാഷൻ ബൂട്ടും ഉണ്ട്. ഫാഷൻ ബൂട്ടാണ് മെയിനായിട്ട് ഞങ്ങൾക്കുള്ളത്. പിന്നെ ഗ്രേപ്സ് ഉണ്ട്, പേരക്കയുടെ ഉണ്ട്, പൈനാപ്പിളിൻ്റെ ഉണ്ട്, മുന്തിരിയുടെ ഉണ്ട്. ഇങ്ങനെയുള്ള സ്ക്വാഷുകൾ ഞങ്ങൾ ഇറക്കുന്നുണ്ട്. നിലവിൽ കേരളത്തിൽ സുലഭ കുഴപ്പമില്ലാണ്ടങ്ങ് പോകണു. എന്നാലും കുറേ പേരെ ഞങ്ങൾ കൃഷി ചെയ്യാനായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ തന്നെ അത് ബൈബാക്കായിട്ട് പൈസ കൊടുത്ത് മേടിക്കുന്നുണ്ട്. ഇതിൻ്റെ തൈയും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. 2800 ചുവട് ചെടികളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഒരേക്കർ സ്ഥലത്ത് കൃഷി ചെയ്യാൻ 4 ലക്ഷം രൂപയോളം ചിലവ് വരുമെന്നാണ് ഇവർ പറയുന്നത്. 9 മാസം കൊണ്ട് വിളവെടുപ്പ് ആരംഭിക്കാം. തമിഴ്നാട്ടിൽ മുന്തിരിയുടെ പന്തലിടുന്ന മാതിരിയുള്ള പന്തലാണ് ഇതിനിടുന്നത്, കമ്പിയുടെ പന്തലാണ് ഇടുന്നത്. ഇടയ്ക്ക് പുറം സൈഡ് മുഴുവൻ കരിങ്കല്ലിൻ്റെ കാലും അകത്ത് ചൂളക്കാലുമായിരുന്നു, ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഒരു 3 ലക്ഷത്തോളം രൂപ ഒരു ഏക്കറിന് ചിലവ് വരും. എത്ര വർഷം കൊണ്ട് ഉൽപാദനം? ഒരു 7 മാസാകുമ്പോഴത്തേനും കൂടാൻ തുടങ്ങും. ഒരു 90 ദിവസം കൊണ്ട് കാപ്പറിക്കാൻ പറ്റും. ഒരേക്കറിൽ നിന്നും 10 ടൺ വരെ പാഷൻ ഫ്രൂട്ട് ലഭിക്കും. ഷുഗർ രോഗികൾക്കുൾപ്പെടെ കഴിക്കാൻ പറ്റിയ പഴമാണ് പാഷൻ ഫ്രൂട്ട്. മുമ്പ് ചെറിയ മഞ്ഞ നിറത്തിലുള്ള പഴമായിരുന്നു ഉണ്ടായിരുന്നത്. വലിപ്പം കൂടിയ P34 എന്ന ഇനം പഴം ലഭിക്കുന്ന ചെടികളാണ് ഇവർ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. തൊടുപുഴയിൽ മരക്ക ഫ്രൂട്ട് പ്രോസസിംഗ് കമ്പനി നടത്തിവരികയാണ് ഇവർ 3 പേരും.